ഫർസി ഈ ഫോട്ടോയിൽ കാണുന്ന ഞാൻ കിട്ടിയ വാച്ച് കണ്ട എനിക്ക് കിട്ടുന്നുണ്ടോ? ടൊർണാഡോ ലൂമിനാലോ? ഏത് ലുമിന? ഗ്രീൻ സിലിക്കോൺ. ഞാൻ നാട്ടിലൊന്ന് യൂസ് ചെയ്തതാണ് ലാസ്റ്റ് ടൈം. എത്രയോ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഏത് വാച്ച് എന്ന് ചോദിച്ചിട്ടുണ്ട്. വൺ ഓഫ് മൈ ഫേവറേറ്റ് ലുമിന. നോക്കണ്ട, അപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ എൻക്വയറി ആക്കിയിട്ടുണ്ടായിന്. ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒന്നും നോക്കണ്ട, പെട്ടെന്ന് കോൺടാക്ട് ആക്കിക്കോ. ബെസ്റ്റ് പ്രൈസ് ആക്കി നിങ്ങളുള്ള സ്ഥലത്തേക്ക് ടാബി തമാറി എങ്ങനെ വേണമെങ്കിലും എത്തിച്ചു തരും. അതാ സൂപ്പർ അല്ല? ലാസ്റ്റ് വീഡിയോ കൈക്ക് കെട്ടിട്ട് ഹാഡ് ചെയ്ത വീഡിയോ 2 കളർ വരുന്നുണ്ട്. കണ്ടില്ല, ഗ്രീൻ ബ്ലാക്ക്. നോക്കിക്കോ, കൂടുതൽ പറയാനൊന്നുമില്ല. ബട്ടർഫ്ലൈ ലോക്ക് വരുന്നുള്ളത് ഫസ്റ്റ് ജസ്റ്റ് കെട്ടി ലാസ്റ്റ് വീഡിയോ ആഡ് ചെയ്തോ. ബെസ്റ്റ് പ്രൈസ് ആക്കിയിട്ട് ഒന്നുകൂടി പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചു തരും. ബ്രാൻഡ് ടോർണാഡോ, വൺ ഓഫ് ദ ബെസ്റ്റ് സെല്ലിംഗ് ബ്രാൻഡ് ടൊർണാഡോ, ഒരു ഡൗട്ടും ഇല്ല. ബ്രാൻഡ് നെയിം എന്ത്? ടൊർണാഡോ. അപ്പോൾ കോൺടാക്ട് ആക്കുക. ലൊക്കേഷൻ ഷാർജ, ഗ്രാൻഡ് മോൾ, അബുദാബി, ഓൾഡ് ഷാമ. ഷോപ്പിലേക്ക് വരുന്നത് ബെസ്റ്റ് പ്രൈസ് ആക്കി തരും. കീപ് സപ്പോർട്ടിങ്. താങ്ക് യു. Bye.